Krishna. In your class 7, chapter 5, lines and angles in the part 2. So, part 1, we will study the part 2. So, in the angles, acute angle, obtuse angle, right angle, straight angle, okay, reflex angle. In your angles, we will study the angles. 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 Angle mark is 45 and angle type of angle acute and obtuse. Okay. So the range is acute angle angles in between 0 to 90 and acute angle 90 less side. Correct 90 angle right angle straight angle 180 degree obtuse angle 90 to 180 between 180 reflex angle. So, these angles are all we have to learn. Okay. Now, we additional angles. Complementary angle and supplementary angle. What is complementary angle? Angles are two angles in the sum. 90 degree angle. We have to complementary angle. Now, we have to do two angles in the sum. Supplementary angle is 180. So, two angles are the one degree measurement. Angle measurement. Say 17 angle and 180 and 70 subtract supplement. So angle questions. So if class subscribe friends share. So tuition tuition start. So, mail contact number. Okay, mail. So, contact number contact. Okay, so class. Okay, so linear pair. Linear pair is the sum of the adjacent angle. The condition is the angles are adjacent angles. The condition is the same. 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 Okay, first part is the same. The description box link is the first part. Okay. So, the last time I linear pair. Linear pair is angles. Okay. So, these two angles are the sum of the pair of angles. The sum of 180 degree. Okay. So, here is a question. Here is 16. These angles are measurement. We will choose x degree. Okay, so this is the sum of 60 degree plus x degree. We have 180. So this is the sum of the simple equations. So simple equations use that x in the value. X equal to x in the value 60 right side. 180 minus 60 now. So in the rhythm 120 in the rhythm. Clear? So I'm going to show you another. So, if you have questions on the exercise, I just want to ask you a question. We will talk about this section. That is vertically opposite angles. You will see the first part, the introduction part. Related angles are complementary angles, supplementary angles, adjacent angles, linear pair and vertically opposite angles. So, vertically opposite angles, we will talk about exercise. So, okay, next time vertically opposite angles. What are vertically opposite angles? But okay, this picture is two lines. Line AB and line CD. Okay, these two lines are point in the meet. The point in the name is O. This meet is intersect the point. Intersect the point. Okay, that point is the point of intersection. Point of intersection. So, that is the point of intersection. So, that is 4 angles. Agree. Because the vertically opposite is correct opposite angles. This red is vertically opposite angles. That is green is vertically opposite angles. Now, either can vertically two pair of vertically opposite angles. Either can choose.
angle AOD and angle COB. Angle AOD. Okay. Angle AOD and angle COB ആദ്യത്തെ പേർ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തെ പേര് ഏതാണ്? AOC. A ഗ്രീൻ. Okay. AOC എന്ന് പറയുന്നതാണ് എന്ത്? ഈ ആംഗിൾ. അതും പിന്നെ എന്താണ്? BOD എന്ന് പറയുന്നതാണ് എന്ത്? അടുത്ത ആംഗിൾ. BOD എന്നോ DOB എന്നോ നമുക്ക് എന്ത് ചെയ്യാം? നെയിം ചെയ്യാം. സോ അതാണ് എന്ത്? രണ്ട് പെയർ ഓഫ് വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? സോ വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് എന്താണെന്നുള്ള കാര്യം മനസ്സിലായോ? രണ്ട് ലൈൻസ് ഇന്റർസെക്ട് ചെയ്യുമ്പോൾ അവിടെ നാല് ആംഗിൾസ് ഫോം ചെയ്യുന്നു. അതിൽ എന്താണ്? നാല് ആംഗിൾസ് ഫോം ചെയ്യുന്നു. നമുക്ക് പറയുന്നത് രണ്ട് പെയർ ഓഫ് വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് ആണ് അവിടെ ഫോം ചെയ്യുന്നതെന്ന് പറയാം. ക്ലിയർ? സോ ഇത്രയുള്ള വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസിനെ പറ്റിയിട്ട് പറയാനാണ്. ഇനി ഇതിൽ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻസ് ഞാൻ പറയാം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യും? ഇവിടെ 30° എന്ന് പറയും, തന്നു. ഓക്കെ, ഇത് കണ്ടുപിടിക്കണം. ദെൻ ഇവിടെ എന്താണ്? 40° എന്ന് വന്നു. ഇത് എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. സോ നമുക്ക് ഈ വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് എന്താണ്? വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് എപ്പോഴും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഇത് 30 ആണെന്നുണ്ടെങ്കിൽ, COB എന്ന് പറയുന്നത് 30 ആണെങ്കിൽ AOD യും എന്തായിരിക്കും? 30° ആയിരിക്കും. എന്തുകൊണ്ടാണ്? റീസൺ എന്താണ്? ദേ ആർ വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ്. ഇത് 40° ആണെങ്കിൽ എന്തായിരിക്കും? ഇതും 40° ആയിരിക്കും. എന്തുകൊണ്ടാണ്? റീസൺ നിങ്ങൾ എന്ത് ചെയ്യുക? ബ്രാക്കറ്റിൽ എഴുതേണ്ടത് എന്താണ്? വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് ആയതുകൊണ്ടാണ്. എന്ത്? ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആയി. സോ വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് ആർ ഓൾവേസ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. സോ ഇത്രയേ ഉള്ളൂ എന്ത് വെർട്ടിക്കലി ഓപ്പോസിറ്റ് പറയാൻ വേണ്ടിട്ട്. സോ അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? അഡ്ജസന്റ് ആംഗിൾസ് എന്താ, കോംപ്ലിമെന്ററി ആംഗിൾ എന്താണ് പഠിച്ചു, സപ്ലിമെന്ററി ആംഗിൾ പഠിച്ചു, അഡ്ജസന്റ് ആംഗിൾ പഠിച്ചു, ലീനിയർ പെയർ ഓഫ് ആംഗിൾസ് എന്താണെന്ന് പഠിച്ചു, വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് എന്താണെന്ന് പഠിച്ചു. സോ ആദ്യത്തെ ഒരു പാർട്ടിൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളാണ് അറിയേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത നിങ്ങൾക്ക് വരുന്നത് പെയർ ഓഫ് ലൈൻസ് ആണ്. പെയർ ഓഫ് ലൈൻസ് അടുത്തൊരു പാർട്ടായിട്ട് എടുക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ എക്സസൈസിലെ ക്വസ്റ്റ്യൻസ് ആണ് ഞാനും ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം? എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ അത്ര ട്രൈ ദീസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, രണ്ട് എക്സാമ്പിൾ ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഫൈൻഡ് ദ കോംപ്ലിമെന്റ് ഓഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കാണേണ്ടത്? ഫൈൻഡ് ദ സപ്ലിമെന്റ് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാം. സോ എന്താണ് കോംപ്ലിമെന്ററി ആംഗിൾ? സം ഓഫ് ടു ആംഗിൾസ് എത്രയായിരിക്കും? സോറി, 90° ആയിരിക്കും. സപ്ലിമെന്ററി എന്ന് പറഞ്ഞാൽ എന്താണ്? സം ഓഫ് ആംഗിൾസ് 180° ആയിരിക്കും. സോ ഇതിന്റെ കോംപ്ലിമെന്റ്, ഓക്കെ, ഇതൊരു ആംഗിൾ തന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ തന്നിരിക്കുന്നത് 45° എന്നാണ്. ഇതിന്റെ കോംപ്ലിമെന്റ് എന്ന് കാണാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? കോംപ്ലിമെന്റ് ഓഫ് 45° ഈക്വൽ ടു എത്രയാണ്? 90 നിന്നും 45 സബ്ട്രാക്ട് ചെയ്യുക. സോ 90 - 45 ഈക്വൽ ടു 45°. ഇതാണ് എന്ത്? ഈ 45° കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞു. ഏത് മെഷർമെന്റ് തന്നു കഴിഞ്ഞാലും കോംപ്ലിമെന്റ് കാണാൻ എന്ത് ചെയ്യാം? 90 നിന്നും ആ ആംഗിൾ സബ്ട്രാക്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും അതിന്റെ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അടുത്തത് എന്താണ്? 54° എത്രയാണ്? 54°. സോ കോംപ്ലിമെന്റ് ഓഫ് 54° എന്ന് പറയുന്നത് എത്രയായിരിക്കും? 90 - എത്രയാണ്? 54°, വിച്ച് ഇസ് ഈക്വൽ ടു 36° എന്ന് വരും. കണ്ടോ? സോ ഏത് ആംഗിൾ തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താൽ മാത്രം മതി? 90 നിന്ന് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? അതിന്റെ കോംപ്ലിമെന്റ് കിട്ടും. ക്ലിയർ? സോ രണ്ടാമത്തത് നോക്കിയേ, ഫൈൻഡ് ദ സപ്ലിമെന്റ് ഓഫ്. സപ്ലിമെന്ററി ആംഗിൾ എന്താണെന്നുള്ള കാര്യം ആദ്യം ഓർമ്മിക്കുക. രണ്ടിന്റെ മെഷർമെന്റ് എത്രയായിരിക്കും? സം എന്ന് പറയുന്നത് 180 ആയിരിക്കും. സോ ഫസ്റ്റ് വൺ തന്നിരിക്കുന്നത് എത്രയാണ്? 100° ആണ്. സോ സപ്ലിമെന്റ് ഓഫ് 100° എന്ന് പറയുന്നത് എത്രയാണ്? 180 നിന്നും 100 സബ്ട്രാക്ട് ചെയ്യുന്ന തന്നിരിക്കുന്ന ആംഗിൾ സബ്ട്രാക്ട് ചെയ്യുക. സോ എന്ത് കിട്ടും? 80° എന്ന് കിട്ടും. അതാണ് എന്ത്? ഇതിന്റെ സപ്ലിമെന്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ദെൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, 90°. സോ നമുക്ക് എന്ത് പറയാം? സപ്ലിമെന്റ് ഓഫ് 90° എന്ന് പറയുന്നത് എത്രയാണ്? 180 - 90°, വിച്ച് ഈസ് ഈക്വൽ ടു വാട്ട്? 90°. മനസ്സിലായോ? ഇങ്ങനെയാണ് കോംപ്ലിമെന്ററും സപ്ലിമെന്ററിയും കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലാക്കേണ്ടത് എത്രയേ ഉള്ളൂ? കോംപ്ലിമെന്ററി എന്ന് പറഞ്ഞാൽ സം ഓഫ് ആംഗിൾസ് 90, 90, 90. ഓക്കെ, കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ 90, സപ്ലിമെന്ററി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ ഡബിൾ, 180. സപ്ലിമെന്ററി 180, സപ്ലിമെന്ററി 180. നല്ല തറവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം? പഠിച്ചു വെക്കാം. എന്തായാലും നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെ നിങ്ങൾക്ക് ചോദിക്കുന്ന ഇതിലൊരു ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഇപ്പൊ ഞാനിവിടെ എന്താണ് ആംഗിളിന്റെ മെഷർമെന്റ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ചില സമയത്ത് നിങ്ങൾക്ക് തരുന്ന ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ആംഗിൾ ഇങ്ങനെ വരച്ചേക്കും.
ओके इन्हें रहता है एंगल्स इप्पो 40 डिग्री इधर इप्पो अंदर 50 डिग्री इधर कॉम्प्लीमेंट आना तो चेक किया हमारे ये पैर तंगे को तो पैर कॉम्प्लीमेंट आना तो चेक किया हमारे पर इन्हें इधर का इधर दोनों को समझे इधर का 40 डिग्री प्लस 50 डिग्री इक्वल टू 90 डिग्री आन सो 90 डिग्री आए तो हम कहते बारे हम ये पैर तो बारे अंदर कॉम्प्लीमेंट्री आना बारे इप्पो इधर ना 45 डिग्री इन वर्ड पर सो वीडियो दिया ऐड इन ओका 45 डिग्री प्लस 50 डिग्री इन वर्ड पर 95 डिग्री बंद 95 डिग्री आया तो कॉम्प्लीमेंट्री पैर आना अल्ला कॉम्प्लीमेंट्री एंगल साना के अंदर कंडीशन एंगल का सम्मन हो रहा है ना 90 डिग्री आवड़ा अल्ले ना मात्र ना मतलब ये कॉम्प्लीमेंट्री एंगल से ना पढ़ाया बच्चों लो सो उन्हें के लिए ना चोरी क्या अल्ला उन्हें के लिए आम इधर के कॉम्प्लीमेंट अलग इधर के सप्लीमेंट अंदर ना चोरी क्या ओके तो सप्लीमेंट्री एंगल को ना ना पढ़ने रहा सो आदि लोग इधर एंगल सर्च ट्राई दीस क्वेश्चंस वर्कआउट नोक या डायरेक्ट एक्सरसाइज सो ओके रामावे पर आंगि मेषरमेंट इवे 60 डिग्री तुम्हें 60 अल इ 90 डिग्री कूड़ल सो इत 110 डिग्री तुम्हें देन इत 90 डिग्री तुम सो नाम आड 110 90 आड 10 200 सप्लीमेंट्री आनो अल नॉट सप्लीमेंट्री ओके सो इवे नमक इवे या 70 इट्तु 70 आंगि 70 ओके आंगि 70 वन इत 110 ओके रफ आरचे करक्ट आकुरेट आंगि नोक अवे या नोकिया मे 70 110 सो 70 110 आड कटी 180 अमक सप्लीमेंट्री आंगल्स पेर सप्लीमेंट्री आके अब क्वेश्चन निज नंबर 95 विच पेर ऑफ फॉलोइंग आर कॉम्प्लीमेंट्री विच पेर ऑफ सप्लीमेंट्री 96 97 पेज ओके डाउट वरान चांस सप्लीमेंट्री आने 180 कॉम्प्लीमेंट्री आने 90 ओर्मी मे ओके सो नमक नेक्स्ट नोक सो नोक एक्सरसाइज 5.1 फर्स्ट क्वेश्चन आ फाइंड द कॉम्प्लीमेंट ऑफ ईच ऑफ द फॉलोइंग एंगल्स फर्स्ट क्वेश्चन तरह 20 डिग्री सो कॉम्प्लीमेंट का सो निर्मे कॉम्प्लीमेंट ऑफ 20 डिग्री कॉम्प्लीमेंट्री आने 90 डिग्री अल सो 90 डिग्री माइनस 20 इक्वल टू व्हाट 70 डिग्री सो कॉम्प्लीमेंट ऑफ 20 डिग्री 70 डिग्री രണ്ടാമത്തെ ക്വസ്റ്റ്യൻ 63 ഡിഗ്രി ആണ് തന്നിരിക്കുന്നത് 63 ഡിഗ്രി സോ കോംപ്ലിമെന്റ് ഓഫ് 63 ഡിഗ്രി ഈക്വൽ ടു 90 മൈനസ് 63 ഡിഗ്രി സോ 90 മൈനസ് 63 ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നത് 10 മൈനസ് 3 7 8 മൈനസ് 6 2 27 എന്ന് കിട്ടും സോ 27 ഡിഗ്രി ക്ലിയർ സോ നെക്സ്റ്റ് വൺ തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ് 57 डिग्री इन तक 57 डिग्री ओके सो कॉम्प्लीमेंट ऑफ 57 डिग्री 90 माइनस 57 डिग्री सो 90 माइनस 57 चेयुम्बो 10 माइनस 7 इज 3 8 माइनस 5 इज 3 33 डिग्री കണ്ടോ ആദ്യത്തെ മൂന്നത്തിന്റെ ആൻസർ കോംപ്ലിമെന്റ് ഓഫ് 20 എന്ന് പറയുന്നത് 70 കോംപ്ലിമെന്റ് ഓഫ് 63 എന്ന് പറയുന്നത് 27 കോംപ്ലിമെന്റ് ഓഫ് 57 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 33 ഡിഗ്രി फाइंड द सप्लीमेंट ऑफ ईच ऑफ द फॉलोइंग एंगल सप्लीमेंट का ओके सेकंड क्वेश्चन फर्स्ट वन पिक्चर 105 डिग्री 105 डिग्री सो इतने सप्लीमेंट ऑफ 105 डिग्री इक्वल टू टोटल सम 180 सो 180 सब्ट्रैक्ट 180 माइनस 105 डिग्री विच इज ईक्वल टू 75 डिग्री ओके देन सेकंड क्वेश्चन 87 डिग्री 87 डिग्री सो सप्लीमेंट ऑफ 87 डिग्री 180 87 सब्ट्रैक्ट सो नमक आंसर 93 डिग्री जस्ट सब्ट्रैक्ट अत्रू इन पढ़ी वेट Then next question is 154 degree. 154 degree. So supplement of 154 degree is
180 degree minus 154 degree. So you will get the answer as 26 degree. കണ്ടോ മനസ്സിലായോ? സോ ഫസ്റ്റ് രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് ഞാൻ ഇവിടെ എഴുതിയേക്കുന്നത്. സപ്ലിമെന്ററി കോംപ്ലിമെന്ററി കാണാൻ വേണ്ടി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സപ്ലിമെന്ററി കാണാനാണെങ്കിൽ 180 എന്ന് മൈനസ് ചെയ്യുക, കോംപ്ലിമെന്ററി കാണാനാണെങ്കിൽ എന്ത് ചെയ്യുക, 90 എന്ന് മൈനസ് ചെയ്യുക. ക്ലിയർ? So third question, okay. Identify which of the following pairs of angles are complementary and which are supplementary. രണ്ട് പെയർ, ഓരോ പെയർ വന്നിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ പെയറാണ് കോംപ്ലിമെന്ററി അല്ലെങ്കിൽ ഏതൊക്കെ പെയറാണ് സപ്ലിമെന്ററി എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നേക്കുന്ന എന്താണ്, 65 ഡിഗ്രി ആൻഡ് 115 ഡിഗ്രി. സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, രണ്ടും കൂടി സം ചെയ്ത് നോക്കുക. കോംപ്ലിമെന്ററി ആണെങ്കിൽ നമുക്ക് 90 കിട്ടും, 180 ആണ് കിട്ടുന്നതെങ്കിൽ സപ്ലിമെന്ററി എഴുതാം. സോ എന്ത് ചെയ്യാം, 115 പ്ലസ് 65 സം ചെയ്യുമ്പോൾ 5 + 5 = 10, 8, 1 ഇതെന്ത് കിട്ടും, 180 ഡിഗ്രി എന്ന് എഴുതും കിട്ടും. സോ നമുക്ക് എന്താ പറയാ, ഇതെന്താണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സപ്ലിമെന്ററി പെയർ ആണ്, സപ്ലിമെന്ററി ആംഗിൾസ് ആണെന്ന് പറയാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നത്, 63 ഡിഗ്രി ആൻഡ് 27 ഡിഗ്രി. അത് നിങ്ങൾ എന്ത് ചെയ്യാ, സം ചെയ്ത് നോക്കുക. 7 + 3 = 10, 9 ഈക്വൽ ടു എന്ത് കിട്ടി, 90 ഡിഗ്രി ആണ് സം. രണ്ട് തന്നേക്കുന്ന രണ്ട് ആംഗിൾസിന്റെ സം 90 ഡിഗ്രി ആണെങ്കിൽ എന്തായിരിക്കും, കോംപ്ലിമെന്ററി. ദെൻ 180 ആണെങ്കിൽ എന്തായിരിക്കും, സപ്ലിമെന്ററി. ദെൻ തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്, 112 ഡിഗ്രിയും 68. ഓക്കെ, സോ സം ചെയ്യുക, 120 and 68 8 6 + 2 8 188 ഡിഗ്രി എന്ന് കിട്ടും. സോറി, 112 ആണ് കേട്ടോ, 112 and 68. സോ 6 8 + 2 10 8 180 ഡിഗ്രി എന്ന് കിട്ടുക, 180 ഡിഗ്രി. സോ ഇതെന്താണ്, സപ്ലിമെന്ററി. ഓക്കെ, സം 180 ആണെങ്കിൽ സപ്ലിമെന്ററി, 90 ആണെങ്കിൽ കോംപ്ലിമെന്ററി. പിന്നെ ഞാൻ ചെയ്തേക്കുന്നത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 80 ഉം 10. ഓക്കെ, സോ 80 ഡിഗ്രി + 10 = 90 ഡിഗ്രി, വിച്ച് ഈസ് കോംപ്ലിമെന്ററി ആംഗിൾ. സോ റിമൈനിങ് രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യുക, തന്നെ ചെയ്ത് നോക്കുക. എന്ത് കഴിഞ്ഞു, തേർഡ് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ ആംഗിൾ വിച്ച് ഈസ് ഈക്വൽ ടു ഇറ്റ്സ് കോംപ്ലിമെന്റ്. ചെയ്ത് നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 4 ഇതാണ്, ഫൈൻഡ് ദ ആംഗിൾ വിച്ച് ഈസ് ഈക്വൽ ടു ഇറ്റ്സ് കോംപ്ലിമെന്റ്. അതിന്റെ കോംപ്ലിമെന്റ് ഈക്വൽ ആയിട്ടുള്ള ഒരു ആംഗിളിനെ കണ്ടുപിടിക്കാൻ, ഫൈൻഡ് ദ ആംഗിൾ വിച്ച് ഈസ് ഈക്വൽ ടു ഇറ്റ്സ് കോംപ്ലിമെന്റ്. സോ നമുക്ക് ആ ആംഗിളിനെ എന്തെന്ന് വിളിക്കാം, എക്സ് എന്ന് എടുക്കാം. ലെറ്റ് ദ ആംഗിൾ ബി x എന്ന് എടുത്തു, ദെൻ x കോംപ്ലിമെന്റ് എന്ന് പറയുമ്പോ എന്താണ്, x ആണ് നമ്മുടെ എന്ത് ആംഗിൾ. അതിന്റെ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, 90 ഡിഗ്രി - x അല്ലേ. കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ആംഗിളിന്റെയും കൂടെ സം എന്ന് പറയുന്നത് 90 ഡിഗ്രി. സോ x എന്നൊരു ആംഗിൾ തന്നിട്ടുണ്ട്, അതിന്റെ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്, 90 - x. ഓക്കെ, കോംപ്ലിമെന്റ് ഓഫ് 45 ഡിഗ്രി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, 90 - 45 - അല്ലേ ചെയ്യുന്നത്. അതേപോലെ എന്ത് ചെയ്യാം, ആംഗിൾ നമ്മൾ എക്സ് എന്ന് എടുത്തു. സോ ഈ എക്സ് എന്ന് പറയുന്ന ആംഗിളിന്റെ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, 90 - x. ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ദ ആംഗിൾ വിച്ച് ഈസ് ഈക്വൽ ടു ഇറ്റ്സ് കോംപ്ലിമെന്റ്. ഓക്കെ, സോ നമുക്ക് എന്തെന്ന് എഴുതാം, അതിനെ അക്കോർഡിംഗ് ടു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് എഴുതാം, ദ ആംഗിൾ ഈസ് ഈക്വൽ ടു ഇറ്റ്സ് കോംപ്ലിമെന്റ്. എക്സ് എന്ന് പറയുന്നത് 90 - x ഈക്വൽ ആണെന്ന് ക്വസ്റ്റ്യനിൽ തന്നെ പറയുന്നുണ്ട്, ഗിവൺ ആണ്. സോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, എക്സിനെ എന്ത് ഈ ഇക്വേഷനെ സോൾവ് ചെയ്തിട്ട് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. സോ നിങ്ങൾ സിമ്പിൾ ഇക്വേഷൻസ് ഒക്കെ പഠിച്ചിട്ടിരിക്കുന്നവരാണ്. അപ്പൊ എന്ത് ചെയ്യാം, എക്സിനെ എന്ത് ചെയ്യണം, നമ്മൾ ഇവിടുത്തെ ഈ എക്സിനെ ഇവിടെ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ ഒരു എക്സ് ഉണ്ട്, -x ലെഫ്റ്റിൽ വരുമ്പോ എന്താവും, +x = 90 ഡിഗ്രി. x + x എന്ന് പറയുന്നത് എന്ത് വരും, 2x = 90 ഡിഗ്രി. ഇനി എക്സിന്റെ കൂടെയുള്ള ആരാണ്, 2. നമുക്ക് വേണ്ടത് ആരാ, എക്സിനെയാണ് വേണ്ടത്. സോ എക്സിന്റെ കൂടെയുള്ള 2 നമ്മൾ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരണം. x = 90 ഡിഗ്രി / 2 = എന്ത് കിട്ടും, 45 ഡിഗ്രി എന്ന് കിട്ടും. സോ ദ ആംഗിൾ വിച്ച് ഈസ് ഈക്വൽ ടു ഇറ്റ്സ് കോംപ്ലിമെന്റ് എന്ന് പറയുന്നത് എത്രയാണ്, 45 ഡിഗ്രി ആണ്. സോ നമ്മൾ എടുത്തേക്കുന്ന ആംഗിൾ എക്സ് എന്നാണ്, എക്സിന്റെ വാല്യൂ ഇവിടെ കണ്ടുപിടിച്ചേക്കുന്നത് 45 ഡിഗ്രി. ഓക്കെ, മനസ്സിലായല്ലോ, മനസ്സിലായില്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് വീഡിയോ കാണുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ ഫിഫ്ത്ത് വൺ. ഓക്കെ, എന്താ പറഞ്ഞിരിക്കുന്നത്, ഫൈൻഡ് ദ ആംഗിൾ വിച്ച് ഈസ് ഈക്വൽ ടു ഇറ്റ് സപ്ലിമെന്റ്. സെയിം നമ്മളിപ്പോ കോംപ്ലിമെന്റിന് ചെയ്ത പോലെ തന്നെയാണ് സപ്ലിമെന്റും ചെയ്യുന്നത്. നമുക്ക് ആ ആംഗിൾ അറിയില്ല, ആംഗിളിൽ ഞാൻ എക്സ് എന്ന് എടുത്തു. സോ ഇറ്റ് സപ്ലിമെന്റ് ഈസ്
Okay, so next class will come. Bye.